ഫ്രണ്ട്സ്, ഫ്രോഗിയുടെ വാപ്പ് എന്ന് പറയുന്ന മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാൻ ഒരു ചാൻസും ഇല്ല, കാരണം ഇത് ഇവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. കണ്ടില്ലെങ്കിൽ കണ്ടോ, നല്ല സൂപ്പർ സാധനം, അടിപൊളി പ്രോഡക്റ്റ് ആണ്. കണ്ടില്ലേ, അടിപൊളി പ്രോഡക്റ്റ്, കിടിലൻ കളർ പാറ്റേണില് നല്ല BMCയുടെ ഹാൻഡ് മെയ്ഡ് ഹുക്കുമായിട്ട് വരുന്ന നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. കണ്ടിട്ടില്ലേ, കണ്ടോ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7.5 സെന്റിമീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ 15 ഗ്രാം 15 ഗ്രാം ആണ് ഇതിന് വെയിറ്റ് വരുന്നത്. നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്, ഫ്രോഗിയുടെ എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല അടിപൊളി ഹുക്കപ്പ് റേഷ്യോ, കണ്ടില്ലേ, നല്ല അടിപൊളി സൂപ്പർ ഹുക്കപ്പ് റേഷ്യോ. കാണാത്തവർക്ക് വേണ്ടിയിട്ട് വേണം ഇങ്ങനെ വെച്ച് നിങ്ങൾ കണ്ടോ, നല്ല ഓവൽ ഷേപ്പിലുള്ള സ്പിന്നർ വരുന്നുണ്ട്. നല്ല അടിപൊളി ബോഡി ഇങ്ങനെ അങ്ങ് തിരിയും കേട്ടോ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ബോഡി തിരിയും, മീൻ അടിച്ചു കഴിഞ്ഞാൽ ബോഡി തിരിയും. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല BMCയുടെ ഹാൻഡ് മെയ്ഡ് ഹുക്കാണ് ഇതിൽ വരുന്നത്. സോ ഈ പാറ്റേണിൽ വരുന്ന അടിപൊളി ഫ്രോഗാണ്. എന്തായാലും നിങ്ങൾ സാധനം വേണമെന്നുണ്ടെങ്കിൽ മേളിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹാൻഡ് മെയ്ഡ് ഫ്രോഗിന്റെ എൻക്വയറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ധൈര്യമായിട്ട് വിളിക്കുക. സോ അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു വെരി മച്ച്.